ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് പയറുപ്പേരി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു, പിന്നെ നമ്മൾ സവാള, പയറ്, പച്ചമുളക് കീറിയത് ഇട്ടിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. ഞാനിവിടെ വെള്ളം ചേർക്കുന്നില്ല, കാരണം എനിക്ക് വെള്ളം ചേർത്ത് വേവിക്കുന്നത് ഇഷ്ടമല്ല. തനതായ രുചിയിൽ തന്നെ വേവിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ഇതിൽ കടുകും ചേർക്കുന്നില്ല. കടുകിൻ്റെ ആ കുത്തിച്ചോയെ ഒന്നും അറിയാത്ത നല്ല രുചിയിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മളിതേ കോക്കനട്ട് ആഡ് ചെയ്ത് കൊടുത്തു, എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ചെയ്യണേ. നന്നായിട്ട് വഴറ്റി വേവിച്ചാൽ തന്നെ പയർ സെറ്റായിരിക്കും.